എന്തിനാണ് റിമ്പോച്ചിൽ നിന്നും. അപ്പോൾ ഞാൻ ഈ പ്ലാസ്റ്റിക് പെറക്കി ഈ കുപ്പി എടുത്ത് വന്നത് എന്തിനാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വീഡിയോ ഉണ്ടാവും അവരെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പ്ലാസ്റ്റിക് അറിയാമല്ലോ നിങ്ങൾക്ക്, പ്ലാസ്റ്റിക് നമ്മുടെ പ്രകൃതിയെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ നമ്മൾ തന്നെ ഈ ത്രോ ചെയ്ത്, അതായത് ഓരോ സ്ഥലത്ത് ഇങ്ങനെ ത്രോ ചെയ്ത് കളയുന്ന പ്ലാസ്റ്റിക് നമ്മുടെ ഫ്യൂച്ചർ വരുന്ന ഈ ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് എതിരായിട്ടുള്ളൊരു മെസ്സേജായിട്ടാണ് ഞാനിന്ന് ഈ വന്നേക്കുന്നത്. നേരെ നമുക്ക് വീട്ടിലേക്ക് പോവാം അല്ലേ. ഇപ്പോൾ ചവരെ, ഞാൻ എന്തിനാണ് ഈ കുപ്പി എൻ്റെ ബാഗിൽ നിന്ന് എടുത്തതെന്ന് നിങ്ങൾക്ക് എന്തിനാണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ലേ. ഇത് നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന ബോട്ടിലാണ്. നിങ്ങൾ എല്ലാവരും മിനറൽ വാട്ടർ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്ന് എനിക്കറിയാം. ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും വെള്ളം ആവശ്യം, എന്തായാലും ആവശ്യം വരും. പക്ഷേ ഈ കുടിച്ചു കഴിഞ്ഞ ശേഷം ഈ കുപ്പി നമ്മൾ ത്രോ ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ ഈ കുപ്പി കീപ്പ് ചെയ്യുക. കീപ്പ് ചെയ്തിട്ട് നമ്മൾ കഴിക്കാൻ ഉപയോഗിക്കുന്ന സ്നാക്സ്, അതുപോലുള്ള ഒരുപാട് പ്ലാസ്റ്റിക് കൊണ്ട് യൂസ് ചെയ്യുന്ന ഒരുപാട് സ്നാക്സും അതുപോലെ തന്നെ ഫുഡ് പ്രൊഡക്ട്സൊക്കെ നമുക്ക് എന്ത് ചെയ്യാന്നറിയാമോ? ദേ ഈ ഒരു കുപ്പി വേണ്ട, ഈ ഒരു കുപ്പിയിൽ ദേ ഇങ്ങനെയാക്കി നമുക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി നിറയ്ക്കുക കേട്ടാ. കേട്ടാ, ഇങ്ങനെ നമുക്ക് ഒരുപാട് പ്ലാസ്റ്റിക് കിറ്റുകൾ ഇതിലിങ്ങനെ നിറച്ച് നമുക്ക് സൂക്ഷിച്ച് വേസ്റ്റേജ്, അതായത് ഇപ്പോൾ കുറേ പാക്കുകളുണ്ട് നമുക്ക് റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്തത്. അത് ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ്, അതിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഗവൺമെൻറ്റാണ് അതിൽ ഈ തീരുമാനവും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടത്. അതായത് കമ്പനികളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, കമ്പനികളൊക്കെ ഈ ഇടയ്ക്ക് ചില നിയമം വരും, ഈ റീസൈക്കിള് ബിൻ ചെയ്യണ ഈ പാക്കറ്റുകൾ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്ന്. അത് ഒരു ഒന്ന് രണ്ട് മാസം കൊണ്ട് അതൊക്കെ വാനിഷ് ആവും. അപ്പോൾ ഞാൻ ഈ ജിപ്സി ഹൗസിൽ വന്നപ്പില്ലേ മച്ചാമാരെ, ജിപ്സി ഹൗസിൽ വന്നപ്പോൾ തന്നെ എനിക്ക് ആദ്യം സ്ട്രൈക്ക് ചെയ്ത ഒരു കാര്യം ഇതാണ്. ഞാനും റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ വന്ന വഴി, അതായത് ട്രെയിനിൽ വെച്ച് വെള്ളം കുടിച്ച് കുപ്പി നേരെ നമ്മൾ ത്രോ ചെയ്ത് പുറത്തേക്ക് കളയും. അതുപോലെ തന്നെ സ്നാക്സ് ഒക്കെ കുടിച്ച് കഴിഞ്ഞാൽ കിറ്റ് ചിലപ്പോൾ അവിടെ തന്നെ ഇടും, അല്ലെങ്കിൽ ഇത് കീപ്പ് ചെയ്യും, ചിലപ്പോൾ വേസ്റ്റ് ബിന്നിലിടും. ഞാൻ മാക്സിമം വേസ്റ്റ് ബിന്നിൽ തന്നെ ഇടാൻ ഞാൻ ട്രൈ ചെയ്യാറുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ വേസ്റ്റൊക്കെ ആൾക്കാർ കത്തിക്കും, അതായത് പ്ലാസ്റ്റിക് കത്തിക്കും. പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല, പൊല്യൂഷനാണ്. പറയേണ്ട ആവശ്യമില്ല, മനുഷ്യന് മൃഗങ്ങൾക്കും പിന്നെ ചെടികൾക്കും എല്ലാത്തിനും മോശമാണ്. അത് അങ്ങനെ വരുമ്പോൾ തന്നെ പൊല്യൂഷൻ കൂടും, ഈ രോഗങ്ങൾ കൂടും, അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പം ഞാൻ ജിപ്സി ഹൗസിൽ വന്നപ്പോഴാണ് എനിക്കിത് ആദ്യമായിട്ട് സ്ട്രൈക്ക് ചെയ്തത്. ഞാനിവിടെ വന്നപ്പില്ലേ, ഇവിടെ ഉള്ളവരെല്ലാവരും കൂടി ചേർന്നിരുന്ന് ഈ ഇവിടെ, അതായത് ഹൗസിൽ വന്ന ആൾക്കാരൊക്കെ യൂസ് ചെയ്യുന്ന സ്നാക്സിൻ്റെ കിറ്റുകൾ, അതുപോലെ തന്നെ ബോട്ടിൽ ഇത് പ്ലാസ്റ്റിക് വേസ്റ്റുകളൊക്കെ എടുത്ത് അവർ കീപ്പ് ചെയ്യും. കീപ്പ് ചെയ്തിട്ട് ഓരോ വാളണ്ടിയേഴ്സ് വരുമ്പോൾ അവരെ വെച്ച് ഈ സാധനം നിറയ്ക്കും. ഈ സാധനം നിറച്ചിട്ട് ഇവിടെ ഒരേ ഈ സാധനങ്ങൾ, അതായത് ഒരേ ക്രാഫ്റ്റ് മാതിരി ക്രിയേറ്റ് ചെയ്യും. ഈ നമ്മുടെ ഈ ഫ്രണ്ടിൽ തന്നെ, ജിപ്സി ഹൗസിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ഈ നമ്മുടെ ഈ ബോൺഫയർ ഇടുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ അതിൻ്റെ ഈ കോൺക്രീറ്റ് ഇടുന്നേക്കാൾ മുമ്പുള്ള സ്ഥലത്ത് മൊത്തം ഇത് വെച്ച് കവർ ചെയ്ത് വെച്ചേക്കും. ഇങ്ങനെയൊക്കെ നമുക്ക് ഈ കുപ്പിയിൽ നിറച്ചിട്ട് നമുക്ക് കീപ്പ് ചെയ്ത് നമുക്ക് ചെയ്യാവുന്നതാണ്. ചിലവർ ക്രാഫ്റ്റൊക്കെ മേക്ക് ചെയ്യേണ്ടത് എല്ലാ റൂമിലും, അതായത് ജിപ്സി ഹൗസിൻ്റെ എല്ലാ റൂമിലും ഈ ഇതിനെ കുറിച്ചുള്ള മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് നമുക്ക് ദോഷമാണ്, അതുകൊണ്ട് നിങ്ങൾ ഇത് കീപ്പ് ചെയ്യണം എന്നുള്ളൊരു കാര്യം എല്ലാ ഇതിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങയും ഇതുപോലെയൊക്കെ ചെയ്യുക, ഇത് നമ്മുടെ ഫ്യൂച്ചറിന് വേണ്ടിയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും നിങ്ങളെപ്പോലെ ഒരാൾ തന്നെയാണ്. പക്ഷേ എനിക്കിവിടെ എത്തിയപ്പോൾ മനസ്സിലായി, നമ്മൾ ഈ ത്രോ ചെയ്യുന്ന വേസ്റ്റ് ഇവിടെ തന്നെ, അതായത് ഈ മഞ്ഞിലൊക്കെ കിടക്കുമ്പോൾ തന്നെ ഇതിൽ ഈ മഞ്ഞക്കുരുകി പോയി കഴിഞ്ഞാൽ ഈ പ്ലാസ്റ്റിക് ഇവിടെ തെളിഞ്ഞ് കാണും. ഞാൻ ഈ പുൽഗെ പോയപ്പോൾ, അതായത് തുൽഗ പോണ വഴി ആ മലയമ ഫുള്ളായിട്ട് പ്ലാസ്റ്റിക് കിടക്കുന്നത് എന്ത് ഈ ഇതാണെന്ന് അറിയാമോ? കാണാൻ തന്നെ ഈ മഞ്ഞൊക്കെ വിരിച്ച് കിടക്കണ, അതായത് പച്ചപ്പൊക്കെ നിറഞ്ഞിടക്കണ നമ്മുടെ ഭൂമിയിൽ ഈ പ്ലാസ്റ്റിക് കൂടി വരുമ്പോൾ ഉള്ളൊരു ദോഷം നിങ്ങൾക്ക് അറിയാമല്ലോ മച്ചാമാരെ. അപ്പം മാക്സിമം നിങ്ങൾ ഇങ്ങനെയുള്ള ഇതേ ഇതാണ് മെയിനായിട്ടുള്ള സൊല്യൂഷൻ എന്ന് വെച്ചാൽ ട്രാവലേഴ്സ്. ഞാൻ ട്രാവലേഴ്സിനെ മെയിനായിട്ട് പറയുന്നത്, ട്രാവലേഴ്സ് മെയിനായിട്ട് ഇതുപോലൊരു കുപ്പി കീപ്പ് ചെയ്യുക. ബാഗിൻ്റെ സൈഡിൽ നിങ്ങൾക്ക് കീപ്പ് ചെയ്യാമെന്നുള്ളൂ, വെള്ളം കീപ്പ് ചെയ്യണില്ല നിങ്ങൾ. അതിൻ്റെ അത്രയും പോലും പറ്റില്ല, ആകെ ഒരു 60 ഗ്രാം 50 ഗ്രാം ഒക്കെ വരുള്ളൂ ഫുള്ള് നിറച്ചാൽ. എന്തോരം പ്ലാസ്റ്റിക് വേസ്റ്റ് ഇത് കയറുമെന്ന് അറിയാമോ? അതിങ്ങനെ നിറയ്ക്കുക, നിറച്ച് ഫുള്ള് കയറ്റി വെക്കുക. അതുപോലെയുള്ള കുപ്പികളെ വേണ്ട, ഞാനിപ്പോൾ ശേഖരിച്ച് വെച്ചേക്കണുണ്ട് കേട്ടാ. ഞാൻ ഇപ്പോൾ 3-4 ദിവസമായിട്ട് ശേഖരിച്ച് വെച്ചേക്കുന്ന കുപ്പികളാണ് ദൈവാറിനോടി കേട്ടാ.
ഞാൻ തിന്നുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ ഞാനിങ്ങനെ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവിടെ തന്നെ ഞാൻ കൊടുക്കും കേട്ടത്, ഇവിടെ തന്നെ കൊടുക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇവിടെ കീപ്പ് ചെയ്യും, എന്നിട്ട് ഇവർ മറ്റേ റീസൈക്കിൾ ചെയ്യണ കൊടുത്ത് അവിടെ റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ അവിടെ കൊടുക്കും. അല്ലാത്തത് അവർ മറ്റേ എന്തെങ്കിലും ക്രാഫ്റ്റ് പരമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് അത് ചെയ്തിട്ട് അങ്ങനെ ഇവിടെ ഈ ജിപ്സി ഹൗസിലോ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് എന്തെങ്കിലും രീതിയിൽ അവർ ചെയ്യുന്നതാണ്. അപ്പോൾ ട്രാവലേഴ്സിന് മാത്രമല്ല എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. എവിടെയെങ്കിലും, അതായത് ട്രാവൽ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ വീട്ടിൽ തന്നെ നിങ്ങൾക്കറിയാലോ, പാൽ തൊട്ട് അരിപ്പൊടി മറ്റേത് മറിച്ചത് എല്ലാവരും നമ്മുടെ പ്ലാസ്റ്റിക് കിറ്റുകൊണ്ടാണ്. ഇതൊക്കെ നിങ്ങൾക്കറിയാലോ, ഒന്നും റീസൈക്കിളപ്പ് ചെയ്യാൻ പറ്റാത്ത പാക്കറ്റുകളാണ്. ഇപ്പോൾ നമ്മുടെ മുനിസിപ്പാലിറ്റിയും കാര്യങ്ങളൊക്കെ ഇതൊക്കെ ശേഖരിക്കുന്നുണ്ട്. അത് എത്രത്തോളം പ്രാവർത്തികമാണെന്ന് എനിക്കറിയില്ല. പ്ലാസ്റ്റിക്കൊക്കെ കൊണ്ടുപോയി അവർക്കൊരു 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ചാക്ക് പ്ലാസ്റ്റിക് എടുത്തുകൊണ്ട് പോകരി. പ്ലാസ്റ്റിക് എടുത്തിട്ട് ഇത് എങ്ങോട്ടാണ് പോകണേന്നൊന്നും ആ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയാനായിട്ടുള്ള ഒരാളൊന്നുമല്ല. അപ്പോൾ ഞാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് പ്ലാസ്റ്റിക് കീപ്പ് ചെയ്യാം. ട്രാവലേഴ്സ് മെയിനായിട്ട് നിങ്ങൾ ഈ വെള്ളം കീപ്പ് ചെയ്യുന്നതനുസരിച്ച് അതുപോലൊരു എംപ്റ്റി ബോട്ടിലും കീപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ പ്ലാസ്റ്റിക് ഇതിലിങ്ങനെ നിറച്ച് നിങ്ങൾ ട്രാവൽ ചെയ്യണം. അതായത് എത്ര ദിവസം ട്രാവൽ ചെയ്യണം, ഇപ്പോൾ ഞാനിപ്പോൾ 10-12 ദിവസം ഇവിടാം, എനിക്ക് ആകെ ഈ 3 കുപ്പി ആവശ്യം വന്നുള്ളൂ. ഞാൻ എന്തോരം സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? ഞാൻ കഴിച്ചാൽ മാത്രമല്ല ഞാനിങ്ങനെ വഴി കൂടി കാണുന്ന കാര്യങ്ങളൊക്കെ ഞാനും പിറക്കും, പിറക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറ്റി കയറ്റി ഇങ്ങനെ വെച്ചുകൊണ്ടേയിരിക്കും. അത് നിങ്ങയും ഫോളോ ചെയ്യുക. ഈ ഇവിടുത്തെ ഇക്കയാണ് ഞാൻ ഇത് വന്നപ്പോൾ പുള്ളി ഇതിന് മാക്സിമം പ്രൊമോട്ട് കൊടുക്കുന്നുണ്ട്. പുള്ളിയുടെ മെയിൻ ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഈ പാർവതി വാലി മൊത്തം ഒരു ക്യാമ്പയിൻ നടത്താനുള്ളൊരു പ്ലാനുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മൊത്തം ഒരു വാളണ്ടിയേഴ്സിനെ സെറ്റ് ചെയ്ത് ഇങ്ങനൊരു പ്രോഗ്രാം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഒരു ഇത് പറഞ്ഞിട്ട് ഈ പ്ലാസ്റ്റിക് മൊത്തം കളക്ട് ചെയ്ത് ഇതുപോലെ കുപ്പിയിൽ നിറച്ച് കീപ്പ് ചെയ്യാനുള്ളൊരു പരിപാടി ഈ പുള്ളി ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ പുള്ളിയുടെ ആ ഒരു ഇനീഷ്യേറ്റീവ് കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് സന്തോഷം തോന്നിയിട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആളുകളുണ്ടല്ലോ നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാനും കാര്യങ്ങളൊക്കെ. അതാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ഞാൻ പുള്ളിയുടെ പേരും കാര്യങ്ങളൊന്നും എടുത്ത് പറയില്ല, പുള്ളി പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ഒരാളേ അല്ല. അതുകൊണ്ടാണ് ഞാൻ പുള്ളിയുടെ പേരും കാര്യങ്ങളൊന്നും എടുത്ത് പറയാത്തത്. പിന്നെന്താ ഞാൻ പറയുക, ഇത് തന്നെ മെയിനായിട്ട് ഞാൻ ഈ ഒരു കാര്യം പറയാനായിട്ടാണ് നിങ്ങളുടെ ഇടയിൽ വന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ യൂസ് ചെയ്യാവുന്നവർക്ക് യൂസ് ചെയ്യുക, അത്രേ ഞാൻ പറയുള്ളൂ. പക്ഷേ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്യൂച്ചർ, അതായത് നിങ്ങളുടെ മക്കളാവാം മക്കളുടെ മക്കളാവാം, അവർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പം നിങ്ങളും ഇതുപോലെ ചെയ്യുക. വേറെ എന്താ ഞാൻ പറയുക, ഇതൊക്കെ തന്നെ വെച്ചാൽ മതി. ഈ വീഡിയോ ഞാൻ ഇതിനു വേണ്ടി മാത്രമായിട്ടാണ്. സീരിയസ് ആണെന്ന് പറഞ്ഞപ്പോൾ ഇത് ചിലവർക്ക് ഇത് സീരിയസ് ആയിട്ട് തോന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇവൻ എന്താണ് ഈ പറയണത്, പ്ലാസ്റ്റിക് ഇതൊക്കെ നമ്മൾ എത്ര കട്ടയ്ക്കണം ഇതൊക്കെ. പക്ഷേ ഒരാൾ, ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യണതിൽ ഇപ്പോൾ ഒരു 100 പേര് കണ്ടതിലും ഒരാൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമാണ് വെച്ചാൽ പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മതി, എനിക്ക് അത്രയും മതി. എന്താണെന്ന് വെച്ചാൽ അത്രയും പ്ലാസ്റ്റിക് നമ്മുടെ ഈ ലോകത്തിൽ നിന്ന് റിമൂവ് ആവും. അതാണ് എൻ്റെ ആഗ്രഹവും, അതാണ് ഈ ജിപ്സി ഹൗസിൻ്റെ ഓണറായ ഈ കേളോ ഈ ആഗ്രഹം അതാണ്. അപ്പം നിങ്ങളും ഇതുപോലെ ചെയ്യുക. വേറെ എന്താ ഞാൻ പറയുക, അതാ ഇത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. മച്ചാൻ വരെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ, പീസ്.